അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഇന്നത്തെ മജ്ലിസിൽ നമുക്ക് ചൊല്ലാനുള്ളത് പ്രധാനപ്പെട്ട ദിക്റാണ്. അല്ലാഹുവിൻ്റെ മഹത്വമേറിയ ഒരുപാട് അത്ഭുത ഫലമുള്ള കാവൽ മന്ത്രമായ അല്ലാഹുവിൻ്റെ ലത്തീഫ് എന്ന ഈ മഹത്തായ നാമം നമുക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല തരുന്ന അതിപ്രധാനപ്പെട്ട മഹത്വമാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളിൽ, ഓരോ കാര്യങ്ങളിൽ പ്രത്യേകമായ അള്ളാഹുവിൻ്റെ സഹായം, അള്ളാഹുവിൻ്റെ ലുത്തുഫിൻ്റെ നോട്ടം, അവൻ്റെ ദയ, അവൻ്റെ ലോലത നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റും. അതേപോലെ തന്നെ സാമ്പത്തികമായ അഭിവൃദ്ധി നാൾക്ക് നാൾ വർദ്ധിച്ചു വരുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിക്കുകയാണ്. ഇതിൻ്റെ വ്യാഖ്യാതാക്കൾ. അള്ളാഹു നമുക്ക് നല്ല രൂപത്തിൽ ദിക്ർ ജീവിതത്തിൽ പതിവാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ആദ്യം ഇസ്തിഗ്ഫാർ ഏറ്റുചൊല്ലുക. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം. أستغفر الله العظيم. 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 استغفر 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 الله العظيم. جددوا إيمانكم ونفروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله. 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 അല്ലാഹുവേ, നീ സ്വീകരിക്കണം. തമ്പുരാനെ, നീ കബൂൽ ചെയ്യണം. അല്ലാഹ് ഇൻഷാ അല്ലാഹ് നേരത്തെ ശേഷം പറഞ്ഞ ലത്തീഫ് എന്ന ഇസ്മു എല്ലാവരും ഏറ്റുചൊല്ലുക. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. യാ ലത്തീഫ് യാ അല്ലാഹ്. യാ ലത്തീഫ് യാ അല്ലാഹ്. യാ ലത്തീഫ് യാ അല്ലാഹ്. യാ ലത്തീഫ് യാ അല്ലാഹ്.
يا لطيف يا الله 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 يا لطيف يا الله
يا لطيف يا الله يا لطيف يا الله يا لطيف يا الله يا لطيف يا الله يا لطيف يا الله يا لطيف يا الله يا لطيف يا الله يا لطيف يا الله يا لطيف يا الله يا لطيف يا الله يا لطيف يا الله يا لطيف يا الله يا لطيف يا الله يا ലത്തീഫ് യാ അല്ലാഹ്. അല്ലാഹുവേ കബൂൽ ചെയ്യണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് നമുക്കിനി സ്വലാത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും ആദ്യം ചൊല്ലുന്ന സ്വലാത്ത് സആദ ഏറ്റു ചൊല്ലുക. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ചൊല്ലുന്ന സ്വലാത്തുകളും കാരണം നമുക്ക് വരുന്ന എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്ന് അല്ലാഹു തആല നമുക്ക് പൂർണ്ണമായ രക്ഷ തരട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടത്തോടുള്ള ഹുബ്ബിനൊരു നിമിത്തമാക്കി തരട്ടെ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് നമുക്കിനി സ്വലാത്തുൽ കമാലിയ ചൊല്ലാം. എല്ലാവരും ഏറ്റു ചൊല്ലുക. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله.
اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് നമുക്കിനി സ്വലാത്തുൻ നാരിയ ചൊല്ലാം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما
على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. وصل على جميع الأنبياء والمرسلين وعلى ملائكة المقربين وجميع عباد الله الصالحين والحمد لله رب العالمين. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. എല്ലാവരും നല്ല ഇഖ്ലാസോടെ തന്നെ ഉദ്ദേശങ്ങൾ കരുതി ആമീൻ ചൊല്ലുക. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد أرحم الراحمين الملك الجبار يا راج سيدا يا الله. നമ്മുടെ ഉദ്ദേശങ്ങളെല്ലാം നീ പൂർത്തീകരിച്ച് തരണം റഹ്മാനെ. അല്ലാഹുവേ നാം ചൊല്ലിയ ദിക്റുകൾ സ്വലാത്തുകളെല്ലാം നീ കബൂൽ ചെയ്യണം റഹ്മാനെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അവിടുത്തെ മാതാപിതാക്കള്, ഭാര്യന്മാര്, മക്കള്, പേരമക്കള്, ചിതാദികള്, അസ്ഹാബുൽ കിറാം, അല്ലാഹുവേ സർവ്വ അംബിയാ, മുർസലീങ്ങൾ, സ്വാലിഹീങ്ങൾ, മഹാന്മാർ, മശായിഖന്മാർ, അല്ലാഹുവേ നമ്മുടെയും നമ്മുടെ കൂടെ മജ്ലിസിലുള്ളവരുടെയും കുടുംബത്തിൽ മരിച്ചുപോയവരുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. അല്ലാഹുവേ ഉസ്താദന്മാരിൽ മരിച്ചുപോയവരുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് ഗസയിൽ മരിച്ചുപോയവരുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. പലസ്തീനിൽ മരിച്ചുപോയ ശുഹദാക്കളുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. പ്രത്യേകിച്ച് നമ്മുടെ വയനാടിൽ മരിച്ചുപോയ ഒരുപാട് വ്യക്തികളാണ് റബ്ബേ, അവരുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. മരണസംഖ്യ കൂടുകയാണ് റബ്ബേ. അല്ലാഹുവേ നീ തുണയാകണം റഹ്മാനെ. ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണം റഹ്മാനെ. അല്ലാഹുവേ മഴ കൊണ്ടുണ്ടാകുന്ന എല്ലാ ദുരന്തങ്ങളും ഞങ്ങളെ രക്ഷപ്പെടുത്തണം റഹ്മാനെ. നീ കാവലാകണം റഹ്മാനെ. നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. അല്ലാഹുവേ മരിക്കുന്ന സമയത്ത് കാമില ഈമാനോടെ നിന്റെ പുഞ്ചിരിയോടെ മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണമല്ല. എല്ലാവിധ അപകട മരണങ്ങൾ, മോശപ്പെട്ട മരണങ്ങൾ, കീരിമുറിക്കേണ്ട മരണങ്ങളും നടുറോട്ടിൽ വെച്ച് മരിക്കേണ്ടതൊരവസ്ഥ ആർക്കും നീ വിധിക്കല്ലേ അല്ലാ. അത്തരത്തിലുള്ള ദുർമരണം നമുക്കാർക്കും നീ വിധിക്കല്ല റഹ്മാനെ. ശാരീരിക, മാനസിക, പൈശാചിക രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ മാതാപിതാക്കളും ഉസ്താദന്മാക്കളും എല്ലാ മുഅ്മിനാത്തുകളും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. ഇത്തരത്തിലുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന മുഅ്മിനാത്തുകൾക്ക്, മക്കൾക്ക് നീ ആജിലായ ശിഫാഹ് നൽകണം അല്ലാഹ്. ആജിലായ ശിഫാഹ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുവേ നമ്മുടെ മനസ്സൊന്ന് നന്നാക്കണം റഹ്മാനെ. ആരോടും ഹസദ്, കിബർ, വഞ്ചനയില്ലാതെ, ഗൈബത്ത്, നമീമത്ത് പറയാതെ, ആരെയും ആക്രമിക്കാതെ, ഒരു നിലക്കും ഒരാളെ കുറിച്ചും ഒരു രീതിയിൽ പോലും വേദനിപ്പിക്കാതെ നല്ല രൂപത്തിൽ ജീവിച്ച് നല്ല രൂപത്തിൽ മരിക്കാനുള്ള തൗഫീഖ് നൽകണമല്ല. തഖ്വ നൽകണമല്ല. ഈമാൻ നൽകണമല്ല. അല്ലാഹുവേ ഈമാൻ നൽകണമല്ല. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണമല്ല. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണമല്ല. കടങ്ങളുള്ളവർക്ക് തീർക്കാനുള്ള മാർഗം നീ തെളിച്ചു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ വിവാഹ പ്രായമെത്തിയ യുവതി യുവാക്കൾക്ക്
അനുയോജനകളെ കൊടുത്ത് സന്തോഷമുള്ള ജീവിതം നൽകണം റഹ്മാനെ. ഖൈറായ ജീവിതം നൽകണം റഹ്മാനെ. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് തരണം റഹ്മാനെ. തന്ന മക്കളെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണം അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും പകാരം ലഭിക്കുന്ന നല്ല സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ മക്കളുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. അല്ലാഹുവേ, മരണത്തിനും പലതവണ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹു മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമുഖമുറക്കിലും ഉണർവിലും ദർശിക്കുന്ന സജ്ജനങ്ങളിൽ ഞങ്ങളെ പെടുത്തണം റഹ്മാനെ, ഉൾപ്പെടുത്തണം റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين. الحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.